താമര ഉണ്ടാവുന്നത് ചെളിയിൽ നിന്നാണെങ്കിലും നമ്മളെ ആകർഷിക്കാനുള്ള കഴിവും കാന്തിയും ഗുണവും ഒക്കെ അതിനുണ്ട്. അതുപോലെ തന്നെയാണ് മനുഷ്യരും. ജീവിത സാഹചര്യം ഉയർന്നതോ താഴ്ന്നതോ എന്നതിലല്ല, ഹൃദയശുദ്ധിയും നന്മയും ഉണ്ടെങ്കിൽ എല്ലാവർക്കും പ്രിയപ്പെട്ടവരായി മാറാം. ഏവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. നമുക്ക് ലേശം ഒന്ന് മാറ്റി ചിന്തിക്കാം അല്ലേ. ഞാൻ ഈ ആസ്ട്രോളജിയും ന്യൂമറോളജിയും എല്ലാം കൂടെ ആയിട്ട് നിങ്ങളെ ബോറടിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കും അറിയാം. എന്നാലും നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സഹകരണത്തിനും സപ്പോർട്ടിനും അകമഴിഞ്ഞ് ഞാൻ നന്ദി പറയുന്നു. ഇന്ന് നമുക്ക് അതിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി പിടിക്കാം. നമുക്ക് മനുഷ്യ ശരീരമാണ്. രോഗങ്ങളില്ലാത്ത അവസ്ഥ ചിന്തിക്കാനേ വയ്യാത്ത രീതിയിലാണ് ഇന്ന് നമ്മൾ കടന്നു പോകുന്നത്. പണ്ട് നമ്മുടെ മുതുമുത്തച്ഛന്മാരൊക്കെ ആയിരുന്നുവെങ്കിൽ അവർക്ക് നല്ല പ്രായത്തിലും, അതായത് അവരൊരു 70 വയസ്സ് 80 വയസ്സിലുമൊക്കെ അവർ ഓടി നടന്ന് പണിയെടുക്കുകയും കഷ്ടപ്പെടുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ ഇന്ന് നമ്മളിൽ അധികം പേരുമോ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും അല്ലെ ജീവിതത്തിന്റെ സുഖങ്ങൾ കൂടി പോയതുകൊണ്ടാവാം ചെറുപ്പം മുതൽ മരുന്നിനെ ആശ്രയിക്കുന്നവരാണ് നമ്മളിൽ അധികം പേരും അല്ലെ. ചെറിയൊരു ജലദോഷ പനി വന്നാലോ ചെറിയൊരു തുമ്മൽ വന്നാലോ നമ്മൾ അപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് ഓടും. അത് കൊണ്ടു നടക്കാൻ വയ്യാത്തത് കൊണ്ടും അല്ലെങ്കിൽ എളുപ്പം പ്രമാണിച്ച് പെട്ടെന്ന് മാറിയിട്ട് വേഗം അടുത്ത പണിക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ലേശം പോലും നമ്മൾ ക്ഷമയില്ലാത്തവരാണ്. നമ്മുടെ ശരീരത്തിന് ഒരു കഴിവുണ്ട്. എന്ത് അസുഖം വന്നാലും അതിനുള്ള മരുന്നും നമ്മുടെയൊക്കെ ഇടയിൽ തന്നെ ഉണ്ടാവും. അതിൽ പലതും നമ്മൾ അറിയാതെ പോകുന്നതാണ്. നമ്മുടെ ആയുർവേദം ഒക്കെ അതിനും ഉത്തമ ഉദാഹരണങ്ങളാണ്. നമ്മുടെ മുറ്റത്തും തൊടിയിലുമൊക്കെ നമ്മൾ വെറുതെ വെട്ടിയും കിളച്ചും കൊത്തിപ്പറിച്ചും ഒക്കെ കളയുന്ന പല ചെടികളും വളരെയധികം ഔഷധ മൂല്യങ്ങൾ നിറഞ്ഞതാണ്. അത് കണ്ടുപിടിച്ചു തരുവാൻ ഇന്ന് പണ്ടത്തെ പോലെ നമ്മുടെ പൂർവികർക്ക് അറിയുകയുമില്ല. എന്നാലും അതിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി ചിന്തിക്കുക അല്ലെ. നമ്മൾക്ക് എങ്ങനെയാണ് രോഗം വരുന്നത്? മനുഷ്യന്റെ തെറ്റായ ജീവിത രീതി കൊണ്ടാണ് ഇന്ന് പകുതിയിലധികം രോഗങ്ങൾ ഉണ്ടാകുന്നത്. അത് മാറ്റാതെ എന്ത് ചികിത്സ ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. പക്ഷെ ഇന്നിപ്പോൾ നമ്മുടെ ഈ കൊറോണ സമയത്ത് ഒരുപാട് അസുഖങ്ങളും രോഗങ്ങളും ഒക്കെ പൊതുവിൽ കുറഞ്ഞു. കാരണം എല്ലാവരും വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കഴിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു എന്താ പറയാ നല്ല യോഗ വ്യായാമം എക്സസൈസ് ഒക്കെ ചെയ്യാൻ തുടങ്ങി, അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡിന്റെ പുറകെ പോകുന്ന ശീലമൊക്കെ നമ്മളിൽ നിന്ന് മാറിയത് കൊണ്ടാവാം രോഗാവസ്ഥകൾക്കും പൊതുവിൽ കുറവ് പറയുന്നുണ്ട്. എന്ത് ചികിത്സ ചെയ്ത് രോഗം മാറ്റിയാലും നമ്മുടെ ജീവിത രീതി ശരിയല്ലെങ്കിൽ രോഗം നമ്മളെ വിട്ടുമാറില്ല. നമുക്ക് പുറകെ വന്നുകൊണ്ടിരിക്കും. അത് പിന്നെയും നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അസുഖം മാറുന്നതിനും പിന്നീട് വരാതിരിക്കുന്നതിനും ശരിയായ ഭക്ഷണക്രമവും മറ്റ് ജീവിതക്രമവും പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിലൂടെ ഒരു പരിധിയിലധികം രോഗങ്ങളെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കും. അതുപോലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ശ്വസനം അത്യന്താപേക്ഷിതമാണ്. ശരിയായ ശ്വസനക്രിയ നടത്തുന്നവർക്ക് രോഗാവസ്ഥയിൽ നിന്ന് മുക്തി ഉണ്ടാകുമെന്ന് പറയും. അതുകൊണ്ട് അല്പം ദീർഘമായി ശ്വാസം എടുത്തുവിടുന്നതിലും തെറ്റൊന്നുമില്ല. അത് നല്ലതാണ്. പ്രാണായാമം ഒക്കെ ചെയ്യുന്നവർക്ക് അത് വളരെ ഉത്തമ ഫലങ്ങളെ ചെയ്യും. അവർക്ക് ഈ രോഗത്തിൽ നിന്നൊക്കെ പെട്ടെന്ന് മുക്തി നേടാൻ സാധിക്കും. ശരീരത്തിലെ പഞ്ചഭൂതങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളെ നിയന്ത്രിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട മുദ്ര പിടിക്കുന്നത് ഉത്തമമായ മാർഗമാണ്. അതുപോലെ തന്നെ നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ ജീവിത രീതിയും ഒക്കെ പണ്ടത്തിൽ നിന്ന് ഒരുപാട് വ്യതിചലിച്ചിട്ടുണ്ട്. പണ്ട് നമ്മള് കഞ്ഞിയും നെയ്യും ഒക്കെ ഒഴിച്ച് പയറോ പപ്പടമോ ഒക്കെ ചുട്ടുകൂട്ടി ആഹാരം കഴിക്കും. ഇന്നത് കാണുമ്പോൾ കുട്ടികൾ കഴിക്കുമോ, ഇന്ന് വേണ്ട എനിക്ക് വിശക്കുന്നില്ല എന്ന് പറഞ്ഞ് പയ്യെ അവര് നൈസായിട്ട് എഴുന്നേറ്റ് പോകും. അപ്പൊ എന്ത് ചെയ്യും? വേഗം നമ്മള് നൂഡിൽസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേഗം ഉണ്ടാക്കും. പെട്ടെന്നുള്ള എളുപ്പത്തിനും വേണ്ടിയും നമ്മൾ അത് തന്നെയാണ് ചെയ്യുക. അപ്പൊ നമുക്ക് ചെറുതായിട്ടുള്ള ഓരോ ടെക്നിക്കിൽ കൂടി നമുക്ക് ചെറുതെങ്കിലും ജീവിതത്തിൽ വലിയ മാറ്റമൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ചെറിയൊരു മാറ്റങ്ങളെങ്കിലും നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ചില ടെക്നിക്കുകൾ നമുക്ക് നോക്കാം അല്ലെ. പൊതുവിൽ നൃത്തം അഭ്യസിക്കുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമുക്ക് എല്ലാം പരിചയമുള്ള ഒരുപാട് സിനിമാ താരങ്ങളും അല്ലാതെയൊക്കെ നൃത്തം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇവർക്ക് പൊതുവിൽ രോഗാവസ്ഥകൾ കുറവല്ലേ? ആണ്. അതുപോലെ തന്നെ യോഗ ചെയ്യുന്നവർക്ക് ഒക്കെ കുറവാണ്. ചിലത് നമ്മൾ വെറുതെ തമാശയായിട്ട് ഇപ്പൊ ഞാൻ തന്നെ ഇത് പറയുമ്പോൾ ഇത് കളിയാക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും. ഇതിനെക്കുറിച്ച് അറിയില്ലാത്ത ഒരുപാട് പേര് കളിയാക്കുകയും കുറ്റം പറയുകയും ഒക്കെ ചെയ്യും. വേറെ ഒരു പണിയില്ലെന്ന് ചോദിക്കുന്നവരും ഉണ്ടാവും. അതൊക്കെ ശരി തന്നെ. പക്ഷെ ഇതിനെ വിശ്വസിക്കുന്ന കുറെ അധികം ജനങ്ങൾ ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്. കയ്യിലെ വിരലുകൾ കൊണ്ട് അസുഖങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ പറ്റും. നമ്മുടെ കയ്യിലുള്ള 10 വിരൽ കൊണ്ട് നമുക്ക് അസുഖങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ പറ്റും. അതിനെക്കുറിച്ച് അറിയാവുന്ന ഒരുപാട് ആളുകൾ കാണും ഇന്നിപ്പോ. എന്നിരിക്കലും നമുക്ക് ആദ്യമായിട്ട് പൃഥ്വി മുദ്ര എന്താണെന്ന് നോക്കാം.
നമ്മുടെ കയ്യില് 5 വിരൽ ഇങ്ങനെ പിടിക്കുക. ഇതിനകത്ത് നമ്മുടെ മോതിര വിരലും നമ്മുടെ ഈ പെരുവിരലിന്റെ തുമ്പത്ത് അഗ്രത്ത് മുട്ടിക്കുക. ബാക്കി 3 വിരലും നമുക്ക് നേരെ പിടിക്കണം. ഇത് പൃഥ്വിമുദ്രയാണ്. കണ്ടോ, ഇത് പൃഥ്വിമുദ്ര. നമുക്ക് 2 കൈയുടെയും അങ്ങനെ ചെയ്യാം. മറ്റു വിരലുകളൊക്കെ നമ്മൾ ബാക്കിയുള്ള വിരലുകൾ 3 നേരെ നിർത്തുക. കണ്ടോ, ഇതുപോലെ നമ്മൾ നേരെ നിർത്തുക, ഒറ്റതായിട്ട് നിർത്തുക. ഇതിന്റെ പ്രയോജനം എന്താണെന്ന് വെച്ചാൽ ശരീരത്തിലെ ക്ഷീണം പൂർണ്ണമായി മാറുന്നതിനും ശരീരത്തെ ശക്തിമത്തും ഊർജ്ജസ്വലവുമാക്കി മാറ്റാൻ ഈ മുദ്ര മതി. നമ്മൾ ചെയ്യുന്ന ഈ മുദ്ര കൊണ്ട് അത് സാധിക്കും. ഇപ്പൊ നമ്മൾ യാത്രയൊക്കെ പോകുന്നവരാണെങ്കിൽ നമുക്ക് രാവിലെ എക്സസൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ബസ്സിലൊക്കെ ഇരുന്നോ അല്ലെങ്കിൽ വാഹനത്തിൽ, ഏത് വാഹനത്തിലായാലും ഇരുന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. ബൈക്കിൽ പോകുന്നവരിത് ചെയ്യരുത് കേട്ടോ. ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് ബൈക്കിൽ പോകുന്നവരിത് ചെയ്തിട്ട് പ്രശ്നം ഉണ്ടാക്കരുത്. അല്ലാതെ നമുക്കിത് ചെയ്യാൻ സാധിക്കും. ഇനി ഒരു കാര്യം കേട്ടോ, നമ്മുടെ ഭക്ഷണ രീതിയും മുഖ്യമാണ്. ലളിതവും പെട്ടെന്ന് ദഹിക്കുന്നതുമായ ഭക്ഷണ രീതികളും ഇത് ചെയ്യുമ്പോൾ അവലംബിക്കുക. ഇതൊരു 41 ദിവസമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിന് നല്ലൊരു വ്യത്യാസം നമുക്കറിയാൻ പറ്റും. രാവിലെ എഴുന്നേറ്റ് നമ്മൾ വ്യായാമമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു 10-15 മിനിറ്റ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ. ജീവിതത്തിൽ കിട്ടുന്ന മാറ്റം വളരെ ഉത്തമമായിരിക്കും. ഞാൻ ഈ പറഞ്ഞ ഈ കുഞ്ഞു കാര്യം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ കുഞ്ഞു കാര്യമൊന്നും നിങ്ങൾക്ക് തോന്നുന്നതാണ്, പക്ഷെ കുഞ്ഞു കാര്യമൊന്നും അല്ല കേട്ടോ. ഇത് വളരെ വലിയ കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊന്ന് ശ്രമിച്ചു നോക്കുക. വെറുതെ ഒരു എന്താ പറയാ, വെറുതെ ഒരു നമ്മുടെ കൈ, നമുക്ക് അതിന് പ്രത്യേകിച്ച് ഒന്നും മുടക്കില്ല. നമ്മുടെ കൈ ഉണ്ടതാ ഇങ്ങനെ കാണിച്ചാൽ മതിയല്ലോ. കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചു നോക്കുക. അതിൽ നിന്ന് കിട്ടുന്ന മാറ്റം വളരെ ഉത്തമമായിരിക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഫലം പറയണം. എന്റെ മെയിൽ അഡ്രസ്സിൽ അയച്ചാൽ മതി. അപ്പോ ഇത്രയും സമയം എന്നോടൊപ്പം വൃന്ദാവൻ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.